ടംഗൂസ് കിച്ചണിലേക്ക് സ്വാഗതം. നമുക്ക് ഇന്നൊരു സ്പെഷ്യൽ മസാല ദോശ തയ്യാറാക്കാം. അതിലേക്ക് വേണ്ട വസ്തുക്കൾ ഉള്ളി, ഉരുളക്കിഴങ്ങ് കുക്കറിൽ പുഴുങ്ങി തോല് കളഞ്ഞ് പൊടിച്ചു വച്ചിട്ടുണ്ട്, മാവ്, ഇഞ്ചി, പച്ചമുളക്, കരിവേപ്പില, വെളുത്തുള്ളി പേസ്റ്റ്, ഇനി കുറച്ച് മഞ്ഞൾപ്പൊടി, കടുക്, എണ്ണ, ഉപ്പ് പശുവിന് വേണ്ടി ചേർക്കാം. ഞാനൊരു പാൻ അടപ്പത്ത് വെച്ചു. അതിനകത്തൊരു 2 സ്പൂൺ എണ്ണ ഒഴിക്കുകയാണ്. ഇതിലേക്ക് 1/2 സ്പൂൺ കടുക്, കുറച്ച് കശുവിനുവേണ്ടി ഇടുകയാണ്. ഇത് നമ്മുടെ ഇഷ്ടം അനുസരിച്ച് അളവ് കൂട്ടുകയും കുറയ്ക്കുകയും ചെയ്യാം. പിന്നെ മൂത്തു, അതിലേക്ക് ഞാൻ ഈ ഉള്ളി ഇടുകയാണ്. നമ്മൾ എത്ര ഉള്ളി ഉണ്ടോ അത്രയും തന്നെ ഉരുളക്കിഴങ്ങ് വേണം. ഇതിനകത്ത് 1/2 സ്പൂൺ മഞ്ഞൾപ്പൊടി ഇടുകയാണ്. ഉള്ളി ചെറുതായിട്ടൊന്ന് വരയ്ക്കാൻ മതി, ഇതിൻ്റെ നിറം മാറരുത്. അതിന് മുമ്പ് ഇത് വാങ്ങണം. ഇനി ഞാൻ ഇതിലേക്ക് ഇഞ്ചി, പച്ചമുളക്, കരിവേപ്പില, ഇതിനകത്ത് 1/2 സ്പൂൺ വെളുത്തുള്ളി പേസ്റ്റ് ഇടുകയാണ്. വെളുത്തുള്ളി ടേസ്റ്റ് ഇഷ്ടമില്ലാത്തവർ ഇത് വേണ്ട. ഇത് ആവശ്യത്തിന് വാടിക്കഴിഞ്ഞു. ഞാൻ ഇത് നിറച്ച വെള്ളം ഒഴിക്കുകയാണ്. ആവശ്യമായ ഉപ്പും കൂടി ഇടുകയാണ് എൻ്റെ കൂടെ തന്നെ. നമ്മളിത് അടച്ചു വെച്ച് സിമ്മിലിട്ട് വേവിക്കുകയാണ്. നമ്മൾ മസാല റെഡി ആയപ്പോഴത്തേക്കും ദോശയുടെ ചട്നി റെഡി ആക്കി എടുത്തു. തേങ്ങ, 1 പച്ചമുളക്, 1 ചെറിയ കഷ്ണം ഇഞ്ചി, കൊത്തമല്ലിയുടെ ഇല, ഇതാണ് ചട്നി. വളരെ രുചികരമായ ചട്നിയാണിത്. കരിവേപ്പിലയും ഉണങ്ങിയ മുളകും കടുകും ചേർത്ത് കടുക് വറുത്തു. മസാല ഉള്ളി വെന്ത് റെഡിയായി. നമുക്ക് ബാക്കി ചേരുവ ഇതിലേക്ക് ചേർക്കാം. നമ്മൾ ഇതിലേക്ക് 1/2 ഗ്ലാസ് വെള്ളം കൂടി ഒഴിക്കുകയാണ്. ഉരുളക്കിഴങ്ങിന് നമ്മൾ ഉപ്പിട്ടിട്ടുണ്ടായിരുന്നില്ല, അത് കുറച്ച് ഉപ്പിട്ട് കൊടുക്കാം. ഇപ്പൊ നമ്മുടെ മസാല റെഡിയായി, നമുക്കിത് വാങ്ങി വയ്ക്കാം. നമ്മുടെ മസാല റെഡിയായി. ഇനി ഇത് വാങ്ങി വെക്കുന്നിടത്ത് ഇരുന്ന് ബാക്കി വേവും എല്ലാം റെഡി ആയിക്കോളും. തീ ഓഫാക്കി വാങ്ങി വയ്ക്കാം. നമ്മൾ ദോശ ഉണ്ടാക്കാൻ പോവുകയാണ്. എണ്ണ ഒഴിക്കണില്ല, വെറും നനഞ്ഞ തുണി കൊണ്ട് തുടയ്ക്കുക മാത്രമേ ചെയ്യണുള്ളൂ. ഒരു നമുക്ക് ചട്നിപ്പൊടി കൊണ്ട് ഒരു ദോശ ഉണ്ടാക്കാം.
തീപ്പൊടി കൊണ്ടുള്ള മസാലകൾ ചേർന്ന് വളരെ രുചികരമായ തീപ്പൊടി.